ഹായ്, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലോക്കേഷ പോലെ തന്നെ ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ നാട്ടിൽ വളരെയധികം പ്രചാരം നേടിയിട്ടുള്ള ഒരു അരോയിഡ് പ്ലാന്റാണ് കൊലോക്കേഷ്യസ്. ട്രോപ്പിക്കൽ സബ് ട്രോപ്പിക്കൽ റീജിയനുകളിൽ ഏറ്റവും സമൃദ്ധമായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കൊലോക്കേഷ്യസ്. അതുകൊണ്ട് തന്നെ കൊലോക്കേഷ്യക്ക് ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥയാണ് നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ. എൻ്റെ കളക്ഷനിലുള്ള കുറച്ച് കൊലോക്കേഷ്യസും അതുപോലെ തന്നെ അവരുടെ പരിചരണ രീതികൾ എങ്ങനെയാണ് എന്നുള്ളതാണ് ഈയൊരു വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. കാണാൻ അലോക്കേഷ്യയുമായി ഒരുപാട് സാമ്യങ്ങളുണ്ടെങ്കിലും അലോക്കേഷ്യ നമ്മൾ മണ്ണിലാണ് നടന്നതെങ്കിൽ കൊലോക്കേഷ്യാസ് നമ്മൾ വെള്ളത്തിലാണ് വളർത്തുന്നത്. ഇതാണ് നമ്മുടെ കൊലോക്കേഷ്യ വൈറ്റ് ലാവ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ്. നല്ല സൈസ് വരുന്ന ഒരു കൊലോക്കേഷ്യയാണ്. അതോടൊപ്പം ഇതിൻ്റെ പെറ്റോള് കാണാൻ നല്ല ഭംഗിയാണ്. ഒരു ഡാർക്ക് വയലറ്റ് കളറാണ് ഇതിൻ്റെ പെറ്റോൾസ് വരിക. അതോടൊപ്പം ലീഫ് വളരെ നല്ല ഭംഗിയുള്ള ഒരു ലീഫാണ്. ഒരു വൈറ്റ് എന്താ പറയുക, ലാവ ഒലിച്ചിറങ്ങിയ പോലെ തന്നെയാണ് ഇതിൻ്റെ ലീഫ് പാഡ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വൈറ്റ് ലാവ എന്ന് പറയാനുള്ള കാരണം. മച്ചൂർ ഫോമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മിഡിൽ ഭാഗത്ത് നിന്ന് ഇതുപോലെ വയലറ്റ് കളർ ഇങ്ങനെ ഒരു വെയിൻസിലൂടെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നല്ല ഭംഗിയുള്ള എൻ്റെ ഒരു ഫേവറേറ്റ് കൊലോക്കേഷ്യയാണ്. ഈ ഒരു പ്ലാന്റിൽ നിന്ന് തന്നെ ഒരു 3-4 പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും കുറഞ്ഞ വൈറ്റ് വന്നിട്ടുള്ളൂ. അപ്പോൾ അത് തന്നെയാണ് മച്ചുവർ ആയിട്ടുള്ള പ്ലാന്റും ഒരു ഇമ്മച്ചുവർ ആയിട്ടുള്ള പ്ലാന്റും തമ്മിലുള്ള മാറ്റം. വളരെ കുഞ്ഞു പ്ലാന്റ്സിന് ഒട്ടും വറിഗേഷനോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇത് കുറച്ചുകൂടി കഴിഞ്ഞാൽ, മച്ചുറായി കഴിഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ സ്വഭാവം കാണിക്കുകയുള്ളൂ. ഇതാണ് കൊലോക്കേഷ്യ എസ്കുലൻഡ ടീ കപ്പ്, അതല്ലെങ്കിൽ കോഫി കപ്പ് എന്നൊക്കെ പറയുന്ന ഒരു പ്ലാന്റ്. ഇതിൽ ഇന്നലെ മഴ പെയ്തത് കൊണ്ട് ഇതിൽ വെള്ളം നിൽക്കുന്നുണ്ട് പല പ്ലാന്റിലും പല ലീഫിലും. ഇത് ഇങ്ങനെ ലീഫ് ഇങ്ങനെ കൂമ്പി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിൽ വെള്ളമൊക്കെ നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ പ്ലാന്റിന് ടീ കപ്പ് അതല്ലെങ്കിൽ കോഫി കപ്പ് എന്ന് പേര് വരാനുള്ള കാരണം. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഈ ലീഫ് പാഡിൻ്റെ ബാക്കിലുള്ള വെയിൻസ് അതുപോലെ തന്നെ പെറ്റിയോളും നല്ല ബ്ലാക്ക് കളറാണ്. ഈയൊരു പ്ലാന്റിന് 2 തൈകൾ കൂടി ഇതിൻ്റെ താഴെയുണ്ട്. ഇതാണ് കൊലോക്കേഷ്യ മൊഹീറ്റോ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഒരു യെല്ലോയിഷ് ലീഫ് പാഡിൽ ഒരുപാട് ബ്ലാക്ക് സ്പോട്ടുകൾ വരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഇത് ലീഫിൽ മാത്രമല്ല സ്പോട്ട്, ഇതിൻ്റെ പെറ്റിയോൾസിലും ഒരു ബ്ലാക്ക് ലൈൻസ്, ചെറിയ ചെറിയ ലൈൻസ് അല്ലെങ്കിൽ ചെറിയ ചെറിയ സ്പോട്ട്സ് എന്ന് പറയാവുന്ന ഒരു സംഭവമുണ്ട്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഈ ഒരു പ്ലാന്റിൽ നിന്ന് എനിക്ക് കുറേ അധികം പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു. അതിൽ ഒരുപാട് പ്ലാന്റ്സ് സ്വാപ്പിൽ പോയി. കുറച്ച് പ്ലാന്റ്സ് ഞാൻ സെയിൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അരോയിഡ്സ് പ്രേമികളുടെ കളക്ഷനിൽ വളരെയധികം പ്രചാരത്തിൽ വന്നിട്ടുള്ള അതല്ലെങ്കിൽ വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ കൊലോക്കേഷ്യ. അലോക്കേഷ്യ എക്സ്കുലൻഡ ഇല്ലുസ്ട്രീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണിത്. നിറയെ തൈകൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഗ്രീൻ ലീഫ് പാഡിൽ ഇങ്ങനെ ബ്ലാക്ക് കളർ വരുന്ന ഒരു പ്ലാന്റാണ്. കൂടുതൽ സൺലൈറ്റ് കിട്ടുന്നതിനനുസരിച്ച് ഈ ബ്ലാക്ക് ഇങ്ങനെ സ്പ്രെഡായിക്കൊണ്ടേയിരിക്കും. ഓൾമോസ്റ്റ് ഈ പ്ലാന്റിൻ്റെ ഒരു 80% ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണ് ഇല്ലുസ്ട്രീസ്. ഇതിപ്പോൾ കുറച്ച് സൺലൈറ്റ് ഇവിടെ കുറവാണ്, അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഇതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡ് വരാൻ കാരണം. നല്ല സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നല്ല ബ്ലാക്ക് ഷെയ്ഡ് വരും. ഇത് കുറേ പ്ലാന്റ്സ് ഉണ്ട് ഇവിടെ. അതോടൊപ്പം തന്നെ ഈ ഒരു വൈറ്റ് ലാവ കൂടി ഇവിടെ ഉണ്ട്. വൈറ്റ് ലാവ വേറെയും 2-3 പ്ലാന്റ്സിൻ്റെ കളക്ഷനിലുണ്ട്. ഇത് കൊലോക്കേഷ്യ ബ്ലാക്ക് ഡയമണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഈ അടുത്തായിട്ട് ഞാൻ കളക്ട് ചെയ്തിട്ടുള്ളൊരു പ്ലാന്റാണ് ബ്ലാക്ക് ലീഫ്. അതുപോലെ തന്നെ ഒരു ഗ്ലോസി ലീഫ് പാഡ് വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെയും പെറ്റോള് നേരത്തെ പറഞ്ഞ പോലെ ഒരു ബ്ലാക്ക് അതല്ലെങ്കിൽ ഒരു ഡാർക്ക് വയലറ്റ് കളറായിട്ട് വരുന്ന ഒരു പ്ലാന്റാണ്. കൊലോക്കേഷ്യ എസ്കുലൻഡ ബ്ലാക്ക് മാജിക് എന്നൊരു വെറൈറ്റിയാണിത്. ഒരു പക്ഷേ നമ്മളുടെ എല്ലാവരുടെയും കളക്ഷനിലുള്ള ഒരു വെറൈറ്റി, ഒരു ബേസിക് വെറൈറ്റി കൂടിയാണ്. എൻ്റെ കളക്ഷനിലേക്ക് ആദ്യമായിട്ട് വന്ന കൊലോക്കേഷ്യ വെറൈറ്റിയാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വെറൈറ്റിയുടെ 10-ലധികം പ്ലാന്റ്സ് ഇവിടെ ഉണ്ട്. ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തൈകൾ ഉണ്ടാകുന്നത്
ഈ മദർ പ്ലാന്റിൽ നിന്നൊരു റിസം ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ട് അങ്ങനെയാണ് തൈകൾ ഉണ്ടാവുക. ഇതുപോലെയാണ് ഒരുപാട് തൈകൾ അങ്ങനെ പെട്ടെന്ന് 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 ഉണ്ടായി വരുന്ന ഒരു പ്ലാന്റ് ആണിത്. ഈ തൈയൊക്കെ സെപ്പറേറ്റ് ആക്കാൻ ആയി. അതല്ല എന്നുണ്ടെങ്കിൽ ഇതിൽ തൈ ഉണ്ടാകുന്ന വേറൊരു മെത്തേഡ്, ഇതിൻ്റെ താഴെ നിന്ന് ട്യൂബർ വഴിയാണ് തൈകൾ ഉണ്ടാവുക. അതായത് രണ്ട് മെത്തേഡിലൂടെയാണ് തൈകൾ ഉണ്ടാവുക എന്നർത്ഥം. ഒന്ന്, ഇതിൽ നിന്നൊരു റിസം ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ട് അത് തൈയായി മാറും. അതോടൊപ്പം തന്നെ ചെടിയുടെ മദർ പ്ലാന്റിൻ്റെ താഴെ ട്യൂബറുകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ട് അങ്ങനെയും തൈകൾ ഉണ്ടാവും. കൊലോക്കേഷ്യാസ് വളർത്താൻ ഞാൻ രണ്ട് മെത്തേഡാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഒന്നുകിൽ ഒന്ന് ഒരു ടബിൽ പോട്ടി മിക്സ് എല്ലാം നിറച്ചിട്ട് ആ പ്ലാന്റ് അതിൽ നടും. അതല്ല എങ്കിൽ ഇതുപോലെ പോട്ടുകളിൽ പ്ലാന്റ് നട്ടിട്ട് ഇതുപോലെയുള്ള ചെറിയ പോണ്ടുകളിൽ, അതല്ലെങ്കിൽ ചെറിയ ഒരു ഇതിപ്പോൾ കുട്ടികളുടെയൊക്കെ ചെറിയ സ്വിമ്മിംഗ് പൂളാണ്, ഈ ഒരു സംഭവത്തിലാണ് ഞാനിത് വളർത്തിയിട്ടുള്ളത്. ഈ ഒരു പോണ്ടിൽ തന്നെ നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള അലോക്കേഷ്യ ഹൈലോ ബ്യൂട്ടി ഉണ്ട്. ഇത് ഞാൻ വെള്ളത്തിലാണ് വളർത്തുന്നത്. കാരണം വെള്ളത്തിൽ ഇതിന് നല്ല സൂപ്പർ ഗ്രോത്ത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ കൊലോക്കേഷ്യ അല്ലെങ്കിലും കൊലോക്കേഷ്യയെ പോലെ വളർത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ്സിന് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് നല്ല സൺലൈറ്റ് വേണം, എന്നാൽ നല്ലപോലെ ഹ്യൂമിഡിറ്റിയും വേണം. അതായത് കുറേ പ്ലാന്റ്സ് ഉള്ള ഒരു ഏരിയയിലൊക്കെ അത് വെക്കുക. അതല്ലാതെ ഒരു വിജനമായ സ്ഥലത്ത് ഈ ഒരു പ്ലാന്റ് മാത്രം കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ആ പ്ലാന്റ് ബേണായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതോടൊപ്പം നല്ല സൺലൈറ്റും ഇതിന് പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ നല്ല ഭംഗിയുള്ള ലീഫ് പാഡ് വരും. അപ്പോൾ ഇതിന് ഞാൻ കൊടുത്തിട്ടുള്ള പോട്ടി മിക്സ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോട്ടിൻ്റെ അല്ലെങ്കിൽ ടബിൻ്റെ താഴെ ഒരു കാൽ ഭാഗത്തോളം ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. എന്നിട്ട് പോട്ടിൻ്റെ 70-80% ഇതിൻ്റെ മണ്ണും നിറക്കും. ഇങ്ങനെ ചെയ്ത് പ്ലാന്റ് നട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്ലാന്റിന് ഒരിക്കലും ഫംഗൽ അറ്റാക്ക് അല്ലെങ്കിൽ ചീച്ചിൽ വരാൻ സാധ്യത വളരെ കുറവാണ്. ഞാൻ ഇതുവരെ നട്ട ഒരു കൊലോക്കേഷ്യാസും അങ്ങനെ അഴുകിപ്പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ നട്ട് കഴിഞ്ഞാൽ ഈ പ്ലാന്റ് സെറ്റായി വരുന്നതോടുകൂടിയിട്ട് വേരിങ്ങനെ ഇറങ്ങി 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 വന്ന് പ്ലാന്റ് ഒന്ന് സെറ്റായി കഴിയുമ്പോൾ അതിന് വളം കിട്ടുകയും പെട്ടെന്ന് ഈ പ്ലാന്റ് വളർന്ന് വലുതാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു മെത്തേഡ് സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ കൊലോക്കേഷ്യാസ് വെള്ളത്തിൽ മുങ്ങി നിൽക്കണം എന്നൊരു നിർബന്ധമില്ല. അതിൻ്റെ പോട്ടി മിക്സ് എല്ലായ്പ്പോഴും വെറ്റായി നിന്നാൽ മാത്രം മതി. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഈ പോണ്ടിൽ ഇതുപോലെ ഇങ്ങനെ ചട്ടികൾ വെച്ചിട്ടുള്ളത്. അങ്ങനെ വെക്കുന്നതുകൊണ്ടുള്ള മറ്റൊരു ഗുണം, പെട്ടെന്ന് തൈകൾ ഓരോ പ്ലാന്റ്സിലും വരാനുള്ള സാധ്യത കൂടുതലായിട്ടും ഉള്ളതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പോണ്ടിൽ നിന്ന് അല്പം പൊക്കിയാണ് ഞാൻ ഈ പോട്ടുകളെല്ലാം വെച്ചിട്ടുള്ളത്. ഈ പോണ്ടിലൊരു ചെറിയ കല്ലോ അല്ലെങ്കിൽ ഇഷ്ടികയൊക്കെ വെച്ചിട്ട് ഈ പോട്ടുകളെല്ലാം ഇതുപോലെ പൊക്കി വരുന്ന രീതിയിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അങ്ങനെ വെക്കുന്നത് കൊണ്ട് നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂടുതൽ തൈകൾ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്നത്. അതോടൊപ്പം ഓരോ പ്ലാന്റും ഒരു 6-8 കഴിയുന്നതോടുകൂടിയിട്ട് നമ്മൾ റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ട് വളരുന്നതായിട്ടുണ്ട്. അതോ ആ ഒരു സമയത്ത് തന്നെ നമുക്ക് പുതിയ തൈകളും കിട്ടും. ആ പുതിയ തൈകൾ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് വലിയ പ്ലാന്റായി, മദർ പ്ലാന്റായി മാറുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൊലോക്കേഷ്യ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോയുടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. മുൻപത്തെ വീഡിയോക്ക് തന്നിട്ടുള്ള സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ നിലവിൽ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ 1K+ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് ഈ ഒരു ഇത്രയും ഒരു സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഒരു ബിഗ് അച്ചീവ്മെൻറ്റ് തന്നെയാണ്. അതുപോലെ നമ്മുടെ ലാസ്റ്റ് 2 വീഡിയോസിന്, അതായത് ഒന്ന് ZZ പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷനും അതുപോലെ തന്നെ ബിഗോണിയാസിൻ്റെ പ്രൊപ്പഗേഷനും, നമുക്ക് 8K, 7K ഒക്കെ വ്യൂവേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വലിയ ഒരു അച്ചീവ്മെൻറ്റ്സ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ സപ്പോർട്ട് തുടർന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.